മൂന്ന് രൂപത്തിലുണ്ട്, അതല്ലെങ്കിൽ ദിഖറുകൾ മൂന്ന് പദവികളുണ്ട്. ഒന്നാമത്തേത് ഒരാൾ അവൻ്റെ നാവ് കൊണ്ട് നടത്തുന്ന ദിഖ്റാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, നാവ് കൊണ്ട് മാത്രം അവന് ദിഖർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തേത് അവൻ്റെ ഹൃദയത്തിൽ മാത്രമായുള്ള ദിഖ്റാണ്. അവൻ ഹൃദയത്തിൽ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിശേഷണങ്ങൾ ആലോചിക്കുന്നു. മൻ ദഖറനി ഫീ നഫ്സിഹി ദഖർതുഹു ഫീ നഫ്സി, ആരെങ്കിലും അവൻ്റെ മനസ്സിൽ എന്നെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ ഞാൻ അവനെക്കുറിച്ച് ഓർക്കുന്നതാണ്, അവനെ സ്മരിക്കുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു മനുഷ്യൻ അവൻ തിന്മയിലേക്ക് കാൽവെക്കാൻ പോകുന്നതിന് മുൻപ് അവൻ അള്ളാഹുവിനെ സ്മരിക്കുകയാണ്. എന്നിട്ട് ആ തിന്മയിൽ നിന്ന് അവൻ പിന്തിരിഞ്ഞാൽ അത് ഹൃദയം കൊണ്ടുള്ള സ്മരണയിൽപ്പെട്ടതാണ്. മൂന്നാമത്തേത് ഇമാം ഖൈം അദ്ദേഹം പറഞ്ഞു, മൂന്നാമത്തേത് അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അഫ്ദൽ അൻവാഉ ദിക്ർ, ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, മാ തവാതഅ ഖൽബുഹു ലിസാനഹ്, ഒരു മനുഷ്യൻ അവൻ്റെ നാവ് പറയുന്നതിനോട് അവൻ്റെ ഹൃദയം ഒത്തുവന്നാൽ, നാവ് കൊണ്ട് അവൻ ചൊല്ലുന്ന ദിക്ർ, അത് അവൻ ഹൃദയത്തിൽ ചിന്തിച്ചുകൊണ്ട് ദിക്ർ ചൊല്ലിയാൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ. സഹോദരങ്ങളെ, ദിക്റിൻ്റെ ഏറ്റവും മഹത്തരമായ ഈ ഇനം നമ്മളിൽ പലരും നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് അതല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് നമ്മുടെ ഹൃദയത്തിലുള്ള മറ്റു ചിന്തകൾ കൊണ്ട് നഷ്ടപ്പെടുത്തിയ കാര്യമാണ്. അതിൽ താഴെയുള്ളത് രണ്ടാമത്തെ ഇനമാണ്, അതേതാണ്? ഹൃദയം കൊണ്ടുള്ള ദിക്റാണ്. അതിൽ താഴെയുള്ളത് ഏതാണ്? നാവ് കൊണ്ട് മാത്രമുള്ള ദിക്റാണ്. നാവ് കൊണ്ട് മാത്രമുള്ള ദിക്ർ, അതിന് പ്രതിഫലമുണ്ട്. ചില ആളുകൾ ചിലപ്പോൾ അത്തരം ദിക്റുകളെ തീർത്തും ആക്ഷേപിക്കുന്നത് കാണാം, അത് തെറ്റാണ്. ഒരാൾ നാവിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ അവൻ ചിന്തിക്കുന്നില്ല എങ്കിലും അവനൊരു പണിയിലാണ്, എന്തെങ്കിലും പ്രവൃത്തിയിലാണ്. അപ്പോൾ അവൻ്റെ നാവിൽ അവൻ കുറച്ചുനേരം ദിക്ർ അത് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചാൽ അത് തെറ്റില്ലാത്ത കാര്യമാണ്, അവന് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. നമ്മുടെ ദിക്റുകൾ അത് ഏറ്റവും ഉന്നതമായ പദവിയിൽ എത്തിപ്പെടണമെങ്കിൽ ദിക്റുകൾ അതിൽ ഉച്ചരിക്കുന്ന വാക്കുകളുടെ ഉദ്ദേശം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, അർത്ഥം പഠിക്കണം, അതിൻ്റെ ഉദ്ദേശവും അറിയണം. അർത്ഥവും ഉദ്ദേശവും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അർത്ഥമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ പരിഭാഷകളിൽ ലഭിക്കുന്ന അർത്ഥമാണ്, അത് പ്രാർത്ഥനകളുടെ ഏതാണ്ടൊരു പരിഭാഷയാണ്. അതിലുള്ള വാക്കുകൾ അതിൻ്റെ ഏതാണ്ടൊരു പരിഭാഷയാണ് നമ്മൾ പ്രാർത്ഥനകളുടെ പുസ്തകങ്ങളിൽ വായിക്കുന്നത്. യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ, ദുആകൾ, പ്രാർത്ഥനകൾ, അസ്കാറുകൾ, അവ കേവലം അർത്ഥമറിയുക എന്നതുകൊണ്ട് അവസാനിക്കുന്നില്ല, മറിച്ച് അതിനു പിന്നിലുള്ള മഹത്തരമായ ഉദ്ദേശങ്ങൾ, അതിനു പിന്നിലുള്ള ആശയ പ്രപഞ്ചങ്ങൾ അവ തിരിച്ചറിയുമ്പോഴാണ് ഒരാളുടെ ദിക്ർ അത് ഏറ്റവും ഉന്നതമാകുന്നത്. ഉദാഹരണത്തിന്, നമ്മളിൽ പലരും ധാരാളമായി ദുആ ചെയ്യാറുള്ള ദുആകളിൽ ഒന്നാണ് റബ്ബന ആതിന ഫിൽ ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന, അതിൻ്റെ കേവല അർത്ഥം നമ്മളിൽ പലർക്കും അറിയാം. അള്ളാഹുവെ ദുനിയാവിൽ നല്ലത് നൽകണേ, അള്ളാഹുവെ ആഖിറത്തിൽ നല്ലത് നൽകണേ, അള്ളാഹുവെ എന്നെ നീ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ, ഇതാണ് അതിൻ്റെ കേവലാർത്ഥം. പക്ഷേ സഹോദരങ്ങളെ, ആ കേവലാർത്ഥത്തിനപ്പുറമാണ് അതിൻ്റെ ഉള്ളിലുള്ള ഉദ്ദേശങ്ങൾ. ഉദാഹരണത്തിന്, പണ്ഡിതന്മാർ പറഞ്ഞു, ആ ദുആ യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനിൻ്റെ ഹൃദയം എങ്ങനെയായിരിക്കണമെന്ന് സൂചനകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മുഅ്മിൻ അവൻ ആഖിറത്തിന് ദുനിയാവിനേക്കാൾ പ്രാധാന്യം നൽകണം. എന്തുകൊണ്ട്? ഈ ദുആയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു തവണ ദുനിയാവിനെ കുറിച്ച് ചോദിപ്പിച്ചു എങ്കിൽ രണ്ട് തവണയാണ് പരലോകത്തിൻ്റെ കാര്യം പറഞ്ഞത്. റബ്ബന ആതിന ഫി ദുനിയ ഹസന, അള്ളാഹുവെ ദുനിയാവിൽ എനിക്ക് നല്ലത് നൽകണമേ, ഒരു തവണ ദുനിയാവിനെ കുറിച്ച് പറഞ്ഞു. വഫിൽ ആഖിറതി ഹസന, പരലോകത്ത് നല്ലത് നൽകണമേ. അവിടെ നിർത്തിയോ? ഇല്ല. വഖിന അദാബന്നാർ, അള്ളാഹുവെ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. പരലോകം രണ്ട് തവണ പറഞ്ഞിട്ടുണ്ട്, ദുനിയാവ് ഒരു തവണയാണ്. ഒരു മുസ്ലിമിൻ്റെ ജീവിതം, അവൻ്റെ ഹൃദയം ഇത് രൂപത്തിലായിരിക്കണം, ഇതേ രൂപത്തിലായിരിക്കണം. ദുനിയാവിനേക്കാൾ അവന് പ്രധാനപ്പെട്ടത്, അവന് ഏറ്റവും പ്രിയങ്കരമായത്, അവന് ഏറ്റവും അധികം സ്നേഹിക്കുന്ന പരലോകത്തെ ആയിരിക്കണം. അവൻ്റെ ജീവിതം അതിനുവേണ്ടിയാണ്. ദുനിയാവും പരലോകവും അവൻ്റെ മുൻപിൽ വന്നാൽ ഒരിക്കലും ദുനിയാവിനെ തിരഞ്ഞെടുക്കുന്നവനായിത്തീരരുത്, പരലോകത്തെ തിരഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞു, വഖിന അദാബന്നാർ, അള്ളാഹുവെ ഞങ്ങളെ നീ നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് നമ്മൾ അതിൻ്റെ അർത്ഥമായി പറയാറുള്ളത്. വഖാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം നരകശിക്ഷയിൽ നിന്ന് പൂർണ്ണമായും നിന്നെ അകറ്റി നിർത്തണമേ എന്നാണ്. ഉദാഹരണത്തിന്, ചില ആളുകൾ അവർക്ക് നരകത്തിൽ നിന്ന് രക്ഷ നൽകപ്പെടും, പക്ഷേ അവർ നരകത്തിൽ കുറച്ചുകാലം കിടന്നതിന് ശേഷമായിരിക്കും പിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. എന്നാൽ വഖിന അദാബന്നാർ എന്ന വാക്ക് നരകത്തിൽ നിന്ന് നിന്നെ പൂർണ്ണമായും
അള്ളാഹു രക്ഷപ്പെടുത്തേണമേ എന്നാണ് നീ അതിലൂടെ പറയുന്നത്. കേവല രക്ഷപ്പെടുത്തലല്ല, നരകത്തിൽ ഒരുതവണ വീണിട്ട് രക്ഷപ്പെട്ടാലോ, അത് രക്ഷപ്പെടല. പക്ഷെ വഖീന എന്ന വാക്കുകൊണ്ട് നീ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായ അർത്ഥത്തിലുള്ള രക്ഷപ്പെടലാണ്. ഒരിക്കൽ പോലും നരകത്തിലെ ഒരു തീപ്പൊരി പോലും ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൽ പോലും സ്പർശിക്കാത്ത രൂപത്തിൽ അതിൻ്റെ ചൂടോ കാഠിന്യമോ ഒരിക്കൽ പോലും ഒരു നിമിഷ നേരത്തേക്ക് പോലും അനുഭവിക്കാത്ത രൂപത്തിൽ അള്ളാഹു നീ എന്നെ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കണമേ എന്നാണ് നീ പ്രാർത്ഥിക്കുന്നത്. അത് കേവലം നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കുക എന്നതിനേക്കാൾ കൂടുതൽ അർത്ഥ വ്യാപ്തിയുള്ളതാണ്. അതുപോലെ തന്നെ ഉലമാക്കൾ പറഞ്ഞു, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, അള്ളാഹുവെ ദുനിയാവിൽ നീ എനിക്ക് നന്മ നൽകണമേ. അവിടെ നോക്കൂ നിങ്ങൾ, റബ്ബന ആതിന ഫിദ്ദുനിയ അൽ ഹസന എന്നല്ല പറഞ്ഞത്, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, അൽ ഇസ്ലാം ഇല്ലാതെയാണ് ആ വാക്ക് വന്നിരിക്കുന്നത്. അതിനു പ്രത്യേക അർത്ഥമുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹുവെ ദുനിയാവിൽ നന്മകളായി എന്തെല്ലാമുണ്ടോ അതെല്ലാം അതിൽ നിന്നെല്ലാം നീ എനിക്ക് നൽകണം. എന്തെല്ലാം നന്മകളുണ്ടോ അള്ളാഹുവെ എല്ലാ നിലക്കും നീ എനിക്ക് നന്മകൾ നൽകണം. അത് വിശദീകരിച്ച ഉലമാക്കൾ പറഞ്ഞു, നിൻ്റെ കുടുംബത്തിൽ, നിൻ്റെ സമ്പത്തിൽ, നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ മരണത്തിൽ, നീ ദുനിയാവിൽ ജീവിക്കുന്ന കാലയളവിൽ, നിൻ്റെ സമയത്തിൽ, നിൻ്റെ കച്ചവടത്തിൽ, നിൻ്റെ മക്കളിൽ, നിൻ്റെ മാതാപിതാക്കളിൽ, എല്ലാ കാര്യത്തിലും അള്ളാഹു നീ എനിക്ക് നന്മ നൽകണമേ എന്നാണ് ആ പറയുന്നത്. ആ പ്രാർത്ഥന ചെറിയ പ്രാർത്ഥനയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അനേകം അധികരിപ്പിക്കാറുണ്ടായിരുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണിത്. ഈ ദുആ എല്ലാ നന്മകളും ഉൾക്കൊള്ളുന്ന ദുആ ആണ്. ഒരാൾ മുസ്ലിമായാൽ അയാൾക്ക് ആദ്യമായി പഠിപ്പിച്ചു നൽകാവുന്ന പ്രാർത്ഥനകളിൽ ഒന്നാണ് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അതുപോലെ തന്നെ അള്ളാഹു പരലോകത്തിൽ എനിക്ക് നന്മ നൽകണം, എല്ലാ നന്മകളും നീ അതോടുകൂടി ചോദിച്ചു കഴിഞ്ഞു. ഈ അർത്ഥത്തിൽ ദുആകൾ അവക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന അനേകം പാഠങ്ങളുണ്ട്. അതിൽ അനേകം വിശ്വാസപരമായ അഖദിയായ പാഠങ്ങളുണ്ട്. അനേകം നിങ്ങൾ ഏത് ദുആവും എടുത്തോളൂ അതിലെല്ലാം നിങ്ങൾക്ക് വിശ്വാസപരമായ അനേകം പാഠങ്ങൾ കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് അൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹിമഹുല്ലാ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉടലെടുത്തു. ഇമാം അഹ്മദിൻ്റെ കാലഘട്ടത്തിൽ ഈ ചിന്താഗതി അത് ഭരണാധികാരികളുടെ മനസ്സിൽ വരെ സ്വാധീനം നേടി. അങ്ങനെ ഭരണാധികാരികൾ അവർ ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവായ വിശ്വാസമായി, ഔദ്യോഗിക വിശ്വാസമായി ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന പിഴച്ചവാദം അടിച്ചേൽപ്പിക്കാൻ തുടങ്ങി. മദ്രസകളിൽ ഇത് പഠിപ്പിക്കണം, ഇതിന് വിരുദ്ധമായി ഒരാളും പറയാൻ പാടില്ല, അങ്ങനെ ആരെങ്കിലും പരസ്യമായി പറഞ്ഞാൽ അവരെ ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ജയിലിലടക്കുകയും ചാട്ടവാറുകൊണ്ട് അടിക്കുകയും അനേകം പ്രയാസങ്ങൾ അവർ നേരിടേണ്ടി വരികയും ചെയ്തു. ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന വാദം ഇസ്ലാമിക ഭരണകൂടത്തിൻ്റെ ഔദ്യോഗിക വിശ്വാസമായി തീർന്നു. ഇമാം അഹമ്മദ് റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇമാം അഹമ്മദിനെ പോലെയുള്ളവർ, പിൽക്കാലഘട്ടത്തിൽ ഇമാം അദ്ദാരമിയെ പോലെയുള്ളവർ, ഇബ്നു ബത്തയെ പോലെയുള്ളവർ, അവർ ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല എന്നതിന് തെളിവ് പിടിച്ചത് നമ്മൾ നിത്യവും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ഒന്നുകൊണ്ടാണ്, ഒരു ദിക്ര കൊണ്ടാണ്. ഖുർആൻ അള്ളാഹുവിൻ്റെ സൃഷ്ടിയല്ല, അത് അള്ളാഹുവിൻ്റെ സംസാരമാണ് എന്നതിന് അവർ തെളിവ് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? നമ്മൾ നിത്യവും ദുആ ചെയ്യുന്ന ദുആകളിൽ ഒന്നിൽ നിന്ന്. ഏതാണ് ദുആ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ ഒന്നാണത്. അഊദു ബികലിമാത്തില്ലാഹി തമ്മാതി മിൻ ഷർരി മാ ഖലഖ്. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? അഊദു, ഞാൻ ഇതാ രക്ഷ ചോദിക്കുന്നു, ബികലിമാത്തില്ലാ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ കൊണ്ട് ഞാൻ രക്ഷ ചോദിക്കുന്നു, അത്താമ്മ, പരിപൂർണമായ വചനങ്ങൾ കൊണ്ട്, മിൻ ഷർരി മാ ഖലഖ്, അള്ളാഹു പടച്ച സർവ ഷർറുകളിൽ നിന്നും. ഈ ദിക്ർ സ്ഥിരപ്പെട്ട ദിക്റാണ്. ഈ ദിക്ർ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും സൃഷ്ടികളെ കൊണ്ട് രക്ഷ ചോദിക്കാൻ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അവിടുന്ന് ഒരിക്കൽ പോലും അഊദു ബിൽ കഅബ, ഞാൻ കഅബയെ കൊണ്ട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയാൻ പഠിപ്പിച്ചിട്ടില്ല. അതല്ലെങ്കിൽ അവിടുന്ന് ഒരിക്കൽ പോലും അഊദു ബി സംസം, ഞാൻ സംസം വെള്ളം കൊണ്ട് രക്ഷ ചോദിക്കുന്നു എന്ന് പറയാൻ പഠിപ്പിച്ചിട്ടില്ല. കാരണം അതൊക്കെ സൃഷ്ടികളാണ്. അവർ പറഞ്ഞു, മുസ്ലിമീങ്ങളിൽ ഒരാൾ പോലും സൃഷ്ടികളെ കൊണ്ട് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കാറില്ല. അഊദു ബി റബ്ബിൽ ഫലഖ് അല്ലേ, അങ്ങനെയല്ല ഉള്ളത്? അഊദു ബി റബ്ബിൽ ഫലഖ്. അവർ പറഞ്ഞു, സൃഷ്ടികളെ കൊണ്ട് രക്ഷ ചോദിക്കാൻ പാടില്ല എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥനയിൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ കൊണ്ട് രക്ഷ ചോദിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? അള്ളാഹുവിൻ്റെ വചനങ്ങൾ സൃഷ്ടിയല്ല എന്ന് മനസ്സിലാക്കാം. നോക്കൂ നിങ്ങൾ, വളരെ മഹത്തരമായ അഖീദയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം അത് അവർ കണ്ടെത്തിയത് നമ്മൾ നിത്യം ചൊല്ലുന്ന ദിക്റുകളിൽ ഒന്നിൽ നിന്ന്.
പ്രാർത്ഥനകൾ നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം ഉൾക്കൊള്ളുന്ന, നമ്മുടെ വിശ്വാസപരമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ വിജ്ഞാനത്തിൻ്റെ സ്രോതസ്സുകളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, പഴയ കാലഘട്ടം മുതൽ ഇക്കാലഘട്ടം വരെയും പണ്ഡിതന്മാർ, ഉലമാക്കൾ ധാരാളമായി പ്രാർത്ഥനകൾ വിശദീകരിക്കുന്ന പുസ്തകങ്ങൾ ധാരാളമായി രചിച്ചതായി കാണാം. ഉദാഹരണത്തിന് അൽ അല്ലാമ ഇബ്നു സുന്നി റഹിമഹുല്ലാ, അദ്ദേഹത്തിന് അമലുൽ യൗമി വൽ ലൈല എന്ന പേരിൽ ഗ്രന്ഥമുണ്ട്. അതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം തൈമിയ റഹിമഹുല്ലാ, അദ്ദേഹത്തിന് അൽ കലിമു തയ്യിബ് എന്ന പേരിൽ ഗ്രന്ഥമുണ്ട്. അൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ, അദ്ദേഹത്തിന് അൽ വാബിലു സയ്യിബ് എന്ന പേരിൽ ഗ്രന്ഥമുണ്ട്. അൽ ഇമാം നവവി, അദ്ദേഹത്തിന് അൽ അദ്കാർ എന്ന പേരിൽ ഗ്രന്ഥമുണ്ട്. ഈ കാലഘട്ടത്തിൽ ധാരാളക്കണക്കിന് പണ്ഡിതന്മാർ, നമ്മുടെ ഭാഷയിലുള്ളവർ വരെ അനേകം പുസ്തകങ്ങൾ, ദിക്റുകൾ പഠിപ്പിക്കുന്നതിനായി എഴുതിയിട്ടുണ്ട്. പണ്ഡിതന്മാരിൽ ഏതാണ്ട് വളരെ വലിയൊരു വിഭാഗം ആളുകൾ ദിക്റുകൾ പഠിപ്പിക്കുന്ന കിതാബുകൾ അനേകം എഴുതിയിട്ടുണ്ട്. അതിൽ നിന്ന് എന്തു മനസ്സിലാക്കാം? ദിക്റുകൾ പഠിക്കുക എന്നത് മുസ്ലിമീങ്ങൾ തീർത്തും ഉപേക്ഷിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നാണ്. സഹോദരങ്ങളെ, ഖേദകരമെന്ന് പറയട്ടെ, നമ്മളിൽ പലർക്കും പല സന്ദർഭങ്ങളിലുമുള്ള ദിക്റുകൾ അവ അറിയില്ല എന്നു മാത്രമല്ല, ആ സ്ഥാനങ്ങൾ കൈയടക്കിയിരിക്കുന്നത് ബിദഅത്തായ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത, സ്ഥിരപ്പെട്ടിട്ടില്ലാത്ത ദിക്റുകളാണ്. പല ആളുകളെയും വീടുകളിൽ മൻസിൽ എന്ന പേരിൽ കിതാബുകൾ കാണാം, പുസ്തകങ്ങൾ കാണാം. അതുപോലെ തന്നെ മറ്റു പല പേരുകളിലും പുസ്തകങ്ങൾ കാണാം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും പഠിപ്പിച്ചിട്ടില്ലാത്ത അനേകം ദിക്റുകൾ, അനേകം ദുആകൾ ഇവർ നിർമ്മിച്ചുണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റുകൾ അനേകമുണ്ട്. വഫി സ്വഹീഹി ഗുനിയതുൻ അനിൽ ളഈഫ്, മനുഷ്യർ ഉണ്ടാക്കുന്ന ദുർബലമായ ഹദീസുകൾ, അവയിൽ നിന്ന് നമുക്ക് സഹീഹായ അനേകം ഹദീസുകൾ അതിൽ തന്നെ ആവശ്യത്തിനുണ്ട്. ഈ ഫളായിലെ അമാൽ പോലുള്ള കിതാബുകൾ എടുത്തു വായിച്ച് അതിലുള്ള മൗദൂആയ ഹദീസുകൾ, അതിലുള്ള ളഈഫായ ദുർബലമായ ഹദീസുകളിൽ വന്ന ദിക്റുകൾ, പ്രാർത്ഥനകൾ ചൊല്ലുന്നവരോട് സഹോദരങ്ങളെ, നസീഹത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടുകൂടി ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹീഹായ ഹദീസുകളിൽ വന്ന, ബുഖാരിയിലും മുസ്ലിമിലും വന്ന പ്രാർത്ഥനകൾ, അത് മുഴുവൻ നീ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്തിട്ടില്ല. എന്നിട്ട് നീ, നിനക്ക് എന്ത് തിരക്കാണ് ഈ പറഞ്ഞ ളഈഫായ ഹദീസുകൾ പഠിക്കാനുള്ളത്? സഹീഹായത് നമ്മൾ പഠിച്ചു തീർന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞിട്ടില്ല. ബുഖാരി മുസ്ലിം മാത്രമേ ഞാൻ പറയുന്നത്, അതിന് പുറത്തുള്ളത് പിന്നെ ധാരാളം വേറെയും ഉണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, ഈ ദുആകൾ പഠിക്കുക എന്നത് വളരെ ആവശ്യമുള്ള, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്.